ഹായ് ഗൈസ്, എൻ്റെ ലക്ഷദ്വീപിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്തത് ആന്ത്രോത്ത് ദ്വീപിലെ ലൈറ്റ് ഹൗസിനെ കുറിച്ചും പിന്നെ അതുപോലെ മൂല ബീച്ചിനെ പറ്റിയും വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആ കൊമ്പൻ്റെ അടുത്താണുള്ളത്. നിങ്ങൾ കാണണ്ടേ ആ കൊമ്പനെ? ഇതേ നോക്കിയേ. അപ്പോൾ ഓക്കെ, നമുക്കിതിന് മുകളിലോട്ട് ചെന്നിട്ട് ആന്ത്രോത്ത് ദ്വീപിൻ്റെ അടിപൊളി വ്യൂ ഒക്കെ കണ്ട് സെറ്റായിട്ട് ഇറങ്ങി വരാം. ഓക്കെ, നമ്മുടെ ഇവിടെ ലൈറ്റ് ഹൗസിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു മാപ്പുണ്ട്, മാപ്പ് ഓഫ് കൊച്ചിൻ ലൈറ്റ് ഹൗസ് ഡിസ്ട്രിക്റ്റ്. അതായത് നമ്മുടെ ഈ കേരളത്തിലെ കംപ്ലീറ്റ് ലൈറ്റ് ഹൗസും ലക്ഷദ്വീപിലെ ലൈറ്റ് ഹൗസുകളും കൂടെ കൊച്ചിൻ ലൈറ്റ് ഹൗസ് ഡിസ്ട്രിക്റ്റിൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഇതിനകത്ത് നമ്മുടെ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് കേരളത്തിലേതൊക്കെ കഴിഞ്ഞിട്ട് ലക്ഷദ്വീപ് ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആന്ത്രോത്ത് ഐലൻഡിന് മൊത്തം 2 ലൈറ്റ് ഹൗസ് ഉണ്ട്. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെസ്റ്റ് എൻഡിലും ഈസ്റ്റ് എൻഡിലും. അപ്പോൾ ഈസ്റ്റ് എൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് മുകളിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോയി മുകളിലത്തെ അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് വരണ്ടേ? ഭയങ്കര പാടാണ്ടോ, ഇത്രയും നേരം കയറിയ ഒരു ഫീലേ ഇല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കയറി കിട്ടാൻ ഭയങ്കരമായിട്ട് പാടോട്ടു. നോക്കട്ടെ. അപ്പോൾ ഓക്കെ, നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അത്യാവശ്യം ടോപ്പിലെത്തിക്കഴിഞ്ഞു. ശരിക്കും ഇവിടെ വരെ ഉള്ളൂ വാർപ്പ്. ഈ ഭാഗമൊക്കെ ഫുള്ള് ഇരുമ്പാണ്. പിന്നെ ഇതുണ്ടോ, ഇവിടെ ലൈറ്റ് ഉണ്ട്. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇവിടെ ഫുള്ള് തെങ്ങെന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിൻ്റെ സ്വത്ത് അങ്ങനെ തന്നെ പറയാം. ഇവിടെ ഫുള്ള് തെങ്ങാണ്. മറ്റു മരങ്ങളൊക്കെ വളരെ കുറവാണ്. നമ്മൾ മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വെറും തെങ്ങ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ നോക്കിയേ, അവിടെ നമ്മുടെ ബ്രേക്ക് വാട്ടർ കാണാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ബ്രേക്ക് വാട്ടർ സൂം ചെയ്യുമ്പോൾ എത്രത്തോളം സെറ്റാവും അറിയില്ല, എന്നാലും സൂം ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സൺസെറ്റിന് സമയം ആയിക്കൊണ്ട് വരാണ്. വൈകുന്നേരമായി, ഏകദേശം 6:20 ആയി. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ മുകളിലെ അനുഭവം എന്ന് പറയുമ്പോണ്ടല്ലോ, ഇതിൻ്റെ കാഴ്ചയും ഇവിടുത്തെ കാറ്റും ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലെയും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ലൈറ്റ് ഹൗസിനെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലെ ലൈറ്റ് ഹൗസുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഇവിടെയുള്ള കടൽ, ഇവിടെയുള്ള അടിപൊളി കാഴ്ചകൾ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴുള്ള വേറൊരു പ്രധാനപ്പെട്ട വ്യൂ ആണ് നമ്മുടെ മൂല ബീച്ച്. ആന്ത്രോത്ത് ദ്വീപിൻ്റെ ഐക്കൺ എന്ന് പറയുന്നത് തന്നെ മൂല ബീച്ചാണ്. ഒരു പെരുന്നാളായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ആയിക്കോട്ടെ, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ മൂല ബീച്ച്. ഇവിടെ ഇപ്പോൾ ബീച്ച് റോഡൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര നൈസാണ്. എന്താ പറയുക, ഇവിടെ നിന്ന് കാണുന്നതല്ല, താഴത്ത് നിന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ, വൈകുന്നേരങ്ങൾ മാത്രമൊന്നുമല്ല, ഫുൾ ടൈമും ഉണ്ടാവുന്ന സ്ഥലമാണ് മൂല ബീച്ച്. അവിടെ പിള്ളേർ കളിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഈ നാട്ടിൻ്റെ ഒരു കിഴക്ക് കോർണറാണ്. അവിടെ ശ്രദ്ധിച്ചാൽ എത്രത്തോളം കാണുമെന്നറിയില്ല. 3 ഭാഗത്തു നിന്നുള്ള തിരയും വന്നടിക്കുന്ന ഒരു സ്ഥലമാണ്. എന്താണിത്, നമ്മുടെ തെക്ക് ഭാഗത്തു നിന്നും അതുപോലെ വടക്ക് ഭാഗത്തു നിന്നും കിഴക്ക് ഭാഗത്തു നിന്നും 3 സൈഡിൽ നിന്നുള്ള തിരയും വന്ന് ജോയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്.
അതുകൊണ്ട് ഇവിടെ കടൽ കുളിക്കുന്നതൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും നമ്മളൊരു മൂല ബീച്ചിനെ പറ്റിയുള്ള ഒരു അടിപൊളി വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അതിനായിട്ട് തീർച്ചയായും വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ശരിക്കും ആളുകൾക്ക് ലൈറ്റ് ഹൗസ് എന്നുള്ളതിന് മുകളിലൊരു ലൈറ്റ് ഉണ്ട് എന്നുള്ളതിലല്ലാതെ ലൈറ്റ് ഹൗസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതിനെ പറ്റി വ്യക്തമായ ധാരണയൊന്നുമില്ല. ലൈറ്റ് ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ദിശ കാട്ടുക എന്നുള്ളതാണ് ലൈറ്റ് ഹൗസിൻ്റെ ധർമ്മം. ഓരോ ലൈറ്റ് ഹൗസിനും ഒരു വെറുതെ ലൈറ്റ് അടിക്കുന്നതല്ല, ഓരോ 2 ലൈറ്റുകൾക്കിടയിൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര ലൈറ്റ് അടിച്ചാൽ അത് കപ്പലുകാർക്ക് കാണുമ്പോൾ അത് ഇന്ന നാടാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ ഈ ലൈറ്റ് ഹൗസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലൈറ്റ് ഹൗസിൽ 15 സെക്കൻഡിനുള്ളിൽ 2 ഫ്ലാഷാണ് അടിക്കുന്നത്. ഓക്കെ, 15 സെക്കൻഡിനുള്ളിൽ 2 ഫ്ലാഷ്. അപ്പോൾ കടലിലൂടെ പോകുന്ന കപ്പലുകൾ അല്ലെങ്കിൽ വല്ല ബോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ലൈറ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ ആന്ത്രോത്ത് ദ്വീപ് എത്തി എന്നുള്ള കാര്യം മനസ്സിലാവും. ആന്ത്രോത്ത് ദ്വീപിൻ്റെ ഈസ്റ്റ് ലൈറ്റ് ഹൗസാണ് കാണുന്നത് എന്ന് അവർക്ക് മനസ്സിലാവും. അതാണ് കപ്പലുകൾക്ക് ദിശ കാണിക്കുക എന്നുള്ളതാണ് കപ്പലിൻ്റെ ഈ ലൈറ്റ് ഹൗസിൻ്റെ പ്രധാന ധർമ്മം. പിന്നെ നമ്മുടെ ലൈറ്റ് ഹൗസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ലൈറ്റ് ഹൗസ് ഒരു പ്രത്യേകതയുണ്ട്, ഭയങ്കര ഒരു പ്രത്യേകതയാണ്. അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ ഗവൺമെൻറ് ആദ്യമായി ഉണ്ടാക്കിയ മോഡേൺ ലൈറ്റ് ഹൗസാണ് ആന്ത്രോത്ത് ദ്വീപിലെ ലൈറ്റ് ഹൗസ്. എനിക്കൊന്ന് മറ്റെല്ലാ ദ്വീപിലേക്കാളും കയറാനും മുകൾ ഭാഗത്തൊക്കെ സൗകര്യമുള്ളത് ആന്ത്രോത്ത് ദ്വീപിലെ ലൈറ്റ് ഹൗസ് തന്നെയാണ്. 1963 ഈ ലൈറ്റ് ഹൗസിന് തറക്കല്ലിടുന്നത്. ഒരു BBT എന്ന് പറയുന്ന ഒരു ഫ്രാൻസ് കമ്പനിയാണ് ഈ ലൈറ്റ് ഹൗസ് ഉണ്ടാക്കുന്നത്. ലൈറ്റ് ഹൗസിൻ്റെ ഉയരം എന്ന് പറയുന്നത് 43 മീറ്ററാണ് കേട്ടോ, 43 മീറ്ററാണ് ഈ കാണുന്ന ഇടം വരെ ഉള്ള ഹൈറ്റ്. നമ്മൾ ലൈറ്റ് ഹൗസൊക്കെ കയറിയിട്ട് തിരിച്ചു പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് നമ്മുടെ ഹെലിപ്പാഡിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കൃഷി വകുപ്പിൻ്റെ മധുരക്കിഴങ്ങ് തോട്ടം. ഇപ്പോൾ നെട്ടതേ ഉള്ളൂ എന്ന് തോന്നുന്നു, കുറച്ചായിട്ടുള്ളൂ. ഈ ഏരിയ മൊത്തം എന്താ പറയുക കൃഷിയാണ്, കൃഷി വകുപ്പിൻ്റെ അണ്ടറുള്ള ഏരിയയാണ്. ഇവിടെ പലതരം നമ്മൾ കാണുന്ന കറിവേപ്പ് തോട്ടം, പിന്നെ അതുപോലെ മധുരക്കിഴങ്ങ്, അതുപോലെ പലതരം കൃഷികൾ ഇവിടെ ചെയ്തു പോകുന്നു. ഇത് മാത്രമല്ല, കൃഷി വകുപ്പിൻ്റെ അണ്ടറിൽ പല ഏരിയകളിലായിട്ട് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലൈറ്റ് ഹൗസൊക്കെ കയറി നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റ് ഹൗസിനെ പറ്റി പറഞ്ഞപ്പോൾ പ്രധാനമായും പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ലൈറ്റ് ഹൗസ് രാത്രി സമയങ്ങളിൽ ലൈറ്റ് കണ്ട് ദിശ മനസ്സിലാക്കുന്നു എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അല്ലാത്ത സമയങ്ങളിൽ പകലിൽ ലൈറ്റ് ഹൗസിൻ്റെ കളറും അതിൻ്റെ ഷേപ്പും നോക്കിയിട്ടും എവിടെയാണ് എത്തിയേക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ ലൈറ്റ് ഹൗസ് എന്നാണ് സ്ക്വയർ ടൈപ്പാണ്. അതിൽ ബ്ലാക്കും വൈറ്റും കളർ ഇടവിട്ടാണ് അടിച്ചേക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ലൈറ്റ് ഹൗസ് നല്ല പ്രാധാന്യമുണ്ട്. എന്നാലും ഇന്ന് പൊതുവെ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം, അതായത് GPS ഉപയോഗിച്ചാണ് എവിടെ എത്തിയേക്കുന്നതെന്ന് കപ്പൽക്കാരും ബാക്കി ആളുകളും ഈവൻ നമ്മുടെ ഫോണിൽ വരെ ഉള്ളതുകൊണ്ട് നമ്മളും അത് നോക്കിയാണ് നമ്മളെവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കുന്നത്. എന്നാലും ഒരു കാലത്ത് ലൈറ്റ് ഹൗസ് മാത്രമായിരുന്നു എവിടെ എത്തിയിരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വഴി. ഇന്നും ലൈറ്റ് ഹൗസിൻ്റെ പ്രാധാന്യം കുറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും GPS-ൻ്റെ കടന്നു വരവ് ഒരു പരിധി വരെ നമ്മുടെ കപ്പലുകാർക്ക് ഉപകാരപ്രദമായി മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റ് ഹൗസിനെ പറ്റി കുറച്ചുകൂടി വിശദമായിട്ടൊക്കെ നമ്മൾ കാണിക്കണം എന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷേ ചില സുരക്ഷാ കാരണങ്ങളുണ്ട്, ലൈറ്റ് ഹൗസിൻ്റെ എല്ലാ ഭാഗങ്ങളൊന്നും കാണിക്കണ്ട എന്ന് ലൈറ്റ് ഹൗസ് അധികൃതർ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ലക്ഷദ്വീപ് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലക്ഷദ്വീപിനെ പറ്റി നിങ്ങൾക്ക് പ്രത്യേകമായി അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളും വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ